ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാ വത്സരത്തിലെ നോമ്പുകാലത്തിൻ്റെ 6ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ നമുക്ക് ധ്യാനത്തിനായി സഭ നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കറിയാം, 10-ാം അധ്യായം നല്ല ഇടയൻ്റെ ഉപമ പറയുന്ന അധ്യായമാണല്ലോ. അതിൽ വളരെ പ്രധാനപ്പെട്ട 1-2 ചിന്തകളാണ് ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നത്. ആദ്യമായി 11-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ഈ വചനത്തിൻ്റെ പ്രസക്തി അനുദിന ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകമായ വിധം ഒരു ആശയമാണ് ഇവിടെ നമ്മൾ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. അതായത്, കൂലിക്കാരൻ സ്വന്തമല്ലാത്ത ഇടയൻ. ഇടയൻ എപ്പോഴും ആടുകളെ സ്വന്തമാക്കുന്നവനാണ്. സ്വന്തം ആടുകളായിട്ട് നോക്കിക്കാണുന്ന ഇടയൻ മാത്രമേ ആടുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ആടുകളോട് ചേർന്ന് നിൽക്കുകയും ആടുകളെ രക്ഷയിലേക്ക് വഴി നയിക്കുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഇടയൻ എപ്പോഴും സ്വന്തമാകേണ്ടവനാണ്, കൂലിക്കാരനാകാൻ പാടില്ല. ശമ്പളത്തിന് ജോലി ആയിരിക്കാൻ പാടില്ല ഇടയൻ. അവനെപ്പോഴും ആടിൻ്റെ സ്വന്തമാകേണ്ടവനാണ്. ഏത് ആപൽഘട്ടങ്ങളിലും ആടിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആടിനെ സംരക്ഷിക്കുവാൻ കടപ്പെട്ടവനാണ് ഇടയൻ. അത് വളരെ ആലങ്കാരികമായിട്ട് കർത്താവ് ഈ ഉപമ പറയുമ്പോൾ നമ്മുടെ അജപാലന ജീവിതത്തെക്കുറിച്ച് തന്നെയാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. കർത്താവ് ഇടയനായിരുന്നു. ആടുകൾക്ക് വേണ്ടി സ്വജീവൻ അർപ്പിക്കുന്ന ഇടയൻ്റെ ജീവിത ശൈലി ഈശോ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു എന്നുള്ളതാണ് ഈശോയാകുന്ന ഇടയൻ്റെ പ്രത്യേകത. ഈശോയെ പ്രതിനിധാനം ചെയ്യുന്ന എല്ലാ ഇടയന്മാരും ഈ ഒരു ജീവിത ശൈലിയാണ് അനുവർത്തിക്കേണ്ടത് എന്നും സുവിശേഷം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇടയന്മാരെല്ലാവരും ആടുകളെ സ്വന്തം ആടുകളെന്ന പോലെ നോക്കിക്കാണുവാനും അവരെ ഏത് ആപത്ഘട്ടങ്ങളിലും സഹായിക്കുവാനും സംരക്ഷിക്കുവാനും അജപാലകരായ ഇടയന്മാർക്ക് കടമയുണ്ട് എന്ന് കർത്താവ് ഈ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഈശോ, നല്ല ഇടയനാകുന്ന ഈശോ, ആടുകളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച് രക്ഷ പ്രദാനം ചെയ്തത്. ഇവിടെ ആദ്യത്തെ ഭാഗത്ത് ആടും ഇടയനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ, ഇതിൻ്റെ 2ാമത്തെ ഭാഗത്തേക്ക് നാം കടന്നു വരുമ്പോൾ കാണുന്നത് ഇടയനും ഇടയൻ്റെ പിതാവുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. പിതാവും ഈശോയുമായുള്ള ബന്ധത്തിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് ആടുകളെ അത്രമാത്രം സ്നേഹിക്കുവാൻ ഇടയനായ ഈശോയ്ക്ക് കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ, അടിസ്ഥാനപരമായി ഈശോയും പിതാവും ഒന്നാണ്. ഈശോയുടെ ജീവിതം മുഴുവനും പിതാവിന് സമർപ്പിച്ച ജീവിതമാണ്. അല്ലെങ്കിൽ പിതാവിൻ്റെ ഹിതമനുസരിച്ച് എപ്പോഴും വിശ്വസ്തയോടുകൂടി പിതാവിൻ്റെ ഹിതത്തിന് വിപരീതമല്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തുന്നവനാണ് ഇടയൻ.
ഈശോ എപ്പോഴും അങ്ങനെയായിരുന്നു. പിതാവിൻ്റെ ഹിതത്തിന് വിപരീതമായി ഒന്നും ചിന്തിക്കുകയോ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തില്ല എന്നുള്ളതായിരുന്നു ഈശോയും പിതാവുമായുള്ള ബന്ധത്തിൻ്റെ നേർക്കാഴ്ച. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇടയനായിരിക്കുന്ന ഓരോരുത്തരും പിതാവായ ദൈവവുമായി അഭേദ്യമായ ബന്ധത്തിൽ വളരണം. അതുതന്നെയാണ് പ്രാർത്ഥനാ ജീവിതവും. നല്ല ഇടയനായ ഈശോ പിതാവുമായി ഏറെ സമ്പർക്കം പുലർത്തിയിരുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക തീരുമാനമെടുക്കേണ്ടി വരുമ്പോഴൊക്കെ നമുക്ക് സുവിശേഷങ്ങളിൽ കാണാൻ കഴിയും, ഈശോ പിതാവുമായുള്ള ഒരു കൺസൾട്ടേഷൻ നടത്തിയതിന് ശേഷം മാത്രമേ ആ തീരുമാനങ്ങൾ എടുക്കാറുണ്ടായിരുന്നുള്ളൂ. അത് ഈശോയും പിതാവുമായുള്ള ഒരു ബന്ധത്തിൻ്റെ തീവ്രതയാണ് കാണിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കണം അജപാലകരായിട്ടുള്ള ആളുകളൊക്കെ എപ്പോഴും ദൈവവുമായുള്ള ഒരു ബന്ധത്തിൽ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരുന്നവരാണെങ്കിൽ മാത്രമേ ആടുകളുടെ പ്രശ്നങ്ങളെ നോക്കിക്കാണുവാനും അതിനെ നേർവഴിക്ക് നയിച്ചുകൊണ്ട് അവരെ രക്ഷയിലേക്ക് വഴി നയിക്കുവാനും അവർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ രണ്ട് ബന്ധങ്ങളും പരസ്പര പൂരകങ്ങളാണ്. ഇടയന്മാർ എപ്പോഴും പിതാവായ ദൈവവുമായി ബന്ധമുണ്ടായിരിക്കണം. അത് ദൈവത്തോടുള്ള അഭേദ്യമായ ബന്ധത്തിൽ നിലനിൽക്കുമ്പോൾ മാത്രമേ ആടുകളുമായുള്ള ബന്ധത്തിലും വളർച്ചയുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ആടുകളെ എങ്ങനെ നേർവഴിക്ക് നയിക്കണം, എങ്ങനെ സംരക്ഷിക്കണം, ആപത്ഘട്ടങ്ങളിൽ അവരെ എങ്ങനെ സുരക്ഷിതരായി സംരക്ഷിക്കണമെന്ന ഒരു ഉൾക്കാഴ്ച അവർക്കുണ്ടാകുന്നത് ഈ പിതാവുമായുള്ള ബന്ധത്തിൻ്റെ നിറവിൽ നിന്നുമാണ്. അതുകൊണ്ടാണ് ഈശോ ഏതെങ്കിലുമൊക്കെ പ്രത്യേക തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ തനിച്ച് മലയിലേക്ക് കയറി ഏകാന്തതയിൽ പിതാവിനോട് പ്രാർത്ഥിച്ചു എന്നൊക്കെ നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നത്. പ്രാർത്ഥന അജപാലകന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു അജപാലകന്റെ, ഒരു ഇടയന്റെ ജീവിതത്തിൽ പ്രാർത്ഥന അന്യമാവുക എന്ന് പറഞ്ഞാൽ അവൻ പിതാവുമായുള്ള ബന്ധത്തിൽ നിന്നും അകന്നു കഴിയുന്നു എന്നാണ്. അങ്ങനെയുള്ള ഒരു ഇടയനെ സംബന്ധിച്ചിടത്തോളം അവനൊരു കൂലിക്കാരൻ്റെ അവസ്ഥയിലേക്ക് അധപതിക്കുന്നവനായി മാറും. അവൻ ആടിൻ്റെ സ്വന്തമല്ലാതായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആടുമായുള്ള ബന്ധങ്ങളിൽ ഉലച്ചിലുണ്ടാകുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ ആ ഒരു ജീവിത ശൈലി സ്വീകരിക്കുവാൻ ഓരോ അജപാലകനും ഓരോ ഇടയനും ബാധ്യസ്ഥനാണ്. ആ ഒരു മനോഭാവത്തിലേക്ക് വളരുവാൻ നമുക്ക് കൃത്യമായിട്ട് പരിശ്രമിക്കാം. കർത്താവായ മിശിഹ നമുക്ക് വരച്ച് കാണിച്ചു തന്ന ആ ചിത്രം എപ്പോഴും നമുക്ക് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കാം. ഇനിയും ഇത് ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം അജപാലകരായ വൈദികരെ സംബന്ധിക്കുന്ന ഒരു ചിന്തയാണ് എന്ന്. അതെ, തീർച്ചയായിട്ടും അതെ, അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ കുടുംബങ്ങളിലേക്ക് തിരിയുമ്പോഴും ഇത് തന്നെ നമുക്ക് പ്രായോഗികമാക്കാൻ കഴിയണം. കുടുംബനാഥനാകുന്ന ഇടയൻ പിതാവായ ദൈവവുമായി എത്രമാത്രം അടുത്ത് കഴിയുന്നുവോ അതിനനുസരിച്ചാണ് കുടുംബനാഥനാകുന്ന ഇടയന് സ്വന്തം ജീവിത പങ്കാളിയോടും കുഞ്ഞുങ്ങളോടും ഒരു സ്വന്തം എന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാകുന്നത്. അല്ലാതെ വരുമ്പോഴാണ് ഭാര്യയുടെ വഴിക്ക് പോകട്ടെ, കുഞ്ഞുങ്ങൾ അവരുടെ വഴിക്ക് പോകട്ടെ എന്നുള്ള തീരുമാനം വരികയും ഉത്തരവാദിത്വ രഹിതമായ ഒരു കുടുംബജീവിതം നയിക്കുകയും ചെയ്യുന്നത്. അത് പിതാവുമായുള്ള ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഓരോ കുടുംബനാഥനെ സംബന്ധിച്ചും ഈ വചനഭാഗം വളരെ പ്രസക്തമാണ് എന്ന് തിരിച്ചറിയുവാൻ കഴിയട്ടെ. നമ്മുടെയൊക്കെ കുടുംബങ്ങൾ എപ്പോഴും ദൈവ സാന്നിധ്യമുള്ള കുടുംബങ്ങളായി മാറണമെങ്കിൽ കുടുംബനാഥന്മാർ എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരായി മാറണം. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരായി മാറുമ്പോഴാണ് ആ കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്നത്, സമാധാനമുണ്ടാകുന്നത്. അത് ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. കുടുംബനാഥൻ ദൈവസാന്നിധ്യമുള്ളവനായി മാറുമ്പോൾ സ്വാഭാവികമായും ആ കുടുംബത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകും. അപ്പോഴാണ് അത് മറ്റ് വ്യക്തികളിലേക്കും ആ ദൈവസാന്നിധ്യം സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അനുഭവമായി മാറുകയും ആ കുടുംബം ഒരു സ്വർഗമായി തീരുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ കുടുംബ ജീവിതക്കാർക്കും എല്ലാ അജപാലകർക്കും ഈശോയുടെ ഈ ജീവിത മാതൃക സ്വീകരിക്കുവാനായിട്ട് ഇടയായി തീരട്ടെ. അങ്ങനെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ പങ്കുവയ്ക്കുന്ന നല്ല കുടുംബങ്ങളായി മാറുവാൻ
നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ അജപാലകരെയും നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.